ചെറുക്കൻ എത്തിയില്ലേ? ഇപ്പൊ വരും. വിളിച്ചായിരുന്നു ഇല്ലടി? വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ട്രാവൽ ആൻഡ് ഫ്ലേവേഴ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ആക്ച്വലി ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നിങ്ങൾ കാണരുത്, കാര്യം കുക്കിംഗ് അറിയാവുന്ന ഒരു ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്, ലൈക്ക് മിയ വീണ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുടെ ചാനലിൽ പോയി കണ്ടാൽ മതി. ഇത് ജസ്റ്റ് ഫോർ ഫണ്ണാണ്, ഇത് നമ്മൾ ഫണ്ണിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ഫിഷ് മേടിച്ച് പൊള്ളിക്കൽ എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഡയറക്റ്റ് പോകുന്നത് നമ്മുടെ മലയാളി കടയിലോട്ടാണ്, ഇന്ത്യൻ ഷോപ്പ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് പൊള്ളിക്കാൻ പറ്റിയ എന്തെങ്കിലും മീനുണ്ടോ എന്ന് നോക്കുക, വാങ്ങുക, വീട്ടിൽ പോയി പൊള്ളിക്കുക. അതാണ് ഇന്നത്തെ എപ്പിസോഡ്. സോ സ്റ്റേ ട്യൂൺഡ്. കാശി തുമ്പക്കായ് നീലവാനം ശ്യാമരാഗം വെണ്ണേടപ്പാടിൽ മരവീണു പൊന്നാനച്ചന്ദ്രം. അപ്പൊ നമ്മൾ നമ്മളുടെ മലയാളി കടയിലെത്തി. സോ നമുക്ക് അതിന്റെ അകത്ത് പോയി നോക്കാം എന്തൊക്കെ അതിന് അവിടെ നമുക്ക് പറ്റിയ മീനുണ്ടാന്നുള്ളത്. പൊള്ളിക്കാനുള്ള മീനുണ്ടാണ്, അപ്പൊ നമുക്ക് അത് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. രണ്ട് ടൈപ്പ് മീൻ വാങ്ങി, ഒന്ന് സീ ബാസും പിന്നെ സീ ബ്രീമും. അപ്പോൾ സീ ബ്രീം എന്ന് പറയുമ്പോൾ ശകലം പരന്ന മീനാണ്, അപ്പോൾ അതാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വന്നപ്പോഴേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങാനുണ്ട്, അപ്പോൾ ചപ്പാത്തിയും പൊറോട്ടയൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഓരോ പാക്കറ്റ് നമുക്ക് മേടിക്കാം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ പോലെ ഇതാണ് നമ്മൾ മേടിക്കുന്നത്, ചപ്പാത്തിയും പൊറോട്ട. ഇവരുടെ ഈ കമ്പനിയുടെ ചപ്പാത്തിയും പൊറോട്ടയാണ് മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു, ഇനി ബില്ല് ചെയ്യണം. ഇത്രയും സാധനമാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് ഡയറക്റ്റ് നേരെ വീട്ടിൽ പോയി പണി തുടങ്ങണം. അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇതാണ് ഞാൻ മേടിച്ച മീൻ, ഇവനെയാണ് നമ്മളിന്ന് പൊള്ളിക്കാൻ പോകുന്നത്. ഇനി അതിൻ്റെ പ്രിപ്പറേഷനാണ്, അപ്പോൾ നമുക്കിത് കാണാം.
അപ്പൊ നമ്മള് മെയിൻ മസാല ഒക്കെ പുരട്ടി വെച്ചു. ഇനി സാധനം ഞാൻ വറുക്കാനായിരുന്നു നേരത്തെ പ്ലാൻ ചെയ്തത്, ഞാൻ മാറ്റി. ഇപ്പൊ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയാണ്, അപ്പൊ എണ്ണയൊക്കെ കുറച്ച് കുറച്ച് ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് ഗ്രില്ല് ചെയ്യാം, അതായിരിക്കും നല്ലത്. അപ്പൊ നമ്മള് മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിപ്പോ ഓൾറെഡി 10 മിനിറ്റ് നമ്മുടെ ഓവൻ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ എടുത്ത് ഓവനിൽ വെക്കാം. മീൻ അവിടെ കിടന്ന് ഗ്രില്ലാകട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്, മസാലയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അതിനായിട്ട് ഞാൻ 3 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഇത് ഇത്ര ഐറ്റം നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ് നമ്മുടെ മീൻ ഗ്രില്ലായി വന്നിട്ടുണ്ട്, നല്ല സ്റ്റൈലായിട്ട് ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മസാല റെഡിയാക്കി വാഴയിൽ പൊതിഞ്ഞ് ഒന്ന് ചെറുതായിട്ട് ചൂട് കയറ്റിയെടുക്കണം. അതാണ് ഇനി നമ്മുടെ ഒരു
സോ ഫൈനലി നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഐറ്റം. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ആദ്യം. ഇങ്ങോട്ട് വെക്കാം. ഇതാണ് നമ്മുടെ മീൻ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി. അടിപൊളി. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ ഗ്രില്ല് മീനിന്റെ അവസ്ഥ. സംഭവം അടിപൊളിയായിരുന്നു. വടിച്ചെന്ന് പറയാം പ്ലേറ്റ്. അതുപോലത്തെ അവസ്ഥയാണ് അല്ലേ? ആ, അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. സംഭവം കലക്കി കിടുക്കി എന്നൊക്കെ പറയാം. സോ ഇനി ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.